ദക്ഷിണേന്ത്യയുടെ പ്രിയപ്പെട്ട യുവഗായകൻ മലയാളത്തിന്റെ സ്വന്തം ശ്രീകാന്ത് ഹരിഹരനാണ് സീ മലയാളം ന്യൂസിനൊപ്പം. നമസ്കാരം ശ്രീകാന്ത്. നമസ്കാരം. ആകെപ്പാടെ ത്രില്ലടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പൊന്നീൻ സെൽവൻ അതിലെ പാട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. എ ആർ റഹ്മാനൊപ്പം തുടർച്ചയായിട്ട് റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പൊന്നീൻ സെൽവൻ എ ആർ റഹ്മാൻ എക്സ്പീരിയൻസ് ഒക്കെ? അത് വളരെ ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആണ്. എന്നുവെച്ചാൽ ജീവിതത്തിൽ ഇത്രയും വലിയൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ കഴിയുന്നത് മണിരത്നം സാറാവട്ടെ, അല്ലാത്ത കാസ്റ്റ് ആവട്ടെ, റഹ്മാൻ സാർ ഓഫ് കോഴ്സ്. അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു പ്രോജക്റ്റിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് ഒരു ഭയങ്കര ദൈവാനുഗ്രഹമാണ്. ആൻഡ് ഒരു മനസ്സിലൊരു സ്വപ്നമായിട്ട് കണ്ടു നടക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ അതിൽ പാടിയിട്ടുണ്ടൊരു പാട്ട്. അതല്ലാണ്ട് ഞാൻ കുറച്ച് അതിൻ്റെ സൂപ്പർവിഷൻ വർക്കും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡിങ്സും അതേപോലെ കുറച്ച് സെഷൻസൊക്കെ സ്റ്റുഡിയോയിലും അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അതൊരു അത് ആദ്യമായിട്ടാണ് അങ്ങനെ എക്സ്റ്റെൻസീവ്ലി വർക്ക് ചെയ്യുന്നത്. സോ അതൊരു ഭയങ്കര സ്പെഷ്യൽ ഒരു എക്സ്പീരിയൻസ് ആണ്. സൂപ്പർവിഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിയോഗിച്ചിട്ടാണ്? എങ്ങനെയാണ് അതിൻ്റെ കുറേ വർക്ക്സ്? ഇപ്പോൾ അതിൻ്റെ വേറെ ലാംഗ്വേജസിൻ്റെ റെക്കോർഡിങ്സ് ഒക്കെ ലിറിക്സ് ക്രോസ് ചെക്ക് ചെയ്യുക, അതേപോലെ സിംഗേഴ്സിനെ കൊണ്ട് പാടിക്കുക, അങ്ങനത്തെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഇതിൽ ക്ലൈമാക്സിൽ വരുന്ന ഒരേ സൂര്യറി എന്നൊരു സോങ് ഉണ്ട്. അപ്പോൾ ആ പാട്ട് സാർ എന്നെ പഠിപ്പിച്ചു, ഞാൻ എൻ്റെ സിംഗറിനെ കൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. സോ അങ്ങനെയും വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഇൻറ്റർലൂഡ്സിൻ്റെ റെക്കോർഡിങ്സ് അങ്ങനെയൊക്കെ പല സെഷൻസിലായിട്ട് ഭാഗമായിട്ട് സ്വന്തമായിട്ട് മ്യൂസിക് ചെയ്യുന്നുണ്ട് ശ്രീകാന്ത്. കുറച്ച് പരീക്ഷണം ചേർന്നിട്ട് ഇങ്ങനൊരു അവസരം കിട്ടുമ്പോൾ ഭാവിയിൽ ഒരു സ്വതന്ത്ര മ്യൂസിക് ഡയറക്ടറായിട്ട് സിനിമകളിൽ വരാനുള്ളൊരു സാധ്യതയും കൂടെ കാണുന്നുണ്ടോ? അയ്യോ, അങ്ങനെ എനിക്കൊന്നും അറിഞ്ഞൂടാ. എനിക്ക് സംഗീതം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ ഒരു സംവിധായകനാകണം അങ്ങനെ വെച്ചിട്ടൊന്നുമല്ല. പക്ഷേ എൻ്റെ ഒരു മോഡ് ഓഫ് എക്സ്പ്രഷനായിട്ട് എനിക്കെപ്പോഴും നാച്ചുറലി ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് എന്തെങ്കിലും ഒരു മ്യൂസിക് മനസ്സിൽ തോന്നുന്ന കാര്യം എക്സ്പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ലാംഗ്വേജിനോട് വലിയ പിടിയൊന്നുമില്ല, പക്ഷേ എനിക്ക് ചുമ്മാ എഴുതാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ അതൊരു നാച്ചുറൽ പ്രോസസ്സാണ് എനിക്ക്. എല്ലായ്പ്പോഴും ചെയ്യാറുമില്ല, തോന്നുമ്പോൾ ഇരിക്കും. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഒരു ഫിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കിട്ടിയൊരു വലിയ എക്സ്പീരിയൻസ് ആണ്. സോ എന്തെങ്കിലും ഫ്യൂച്ചറിൽ അങ്ങനെ കിട്ടിയാൽ ഭാഗ്യം, അത്രേ ഉള്ളൂ. അല്ല, അത് വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. 2012 തൊട്ടാണ് ആക്റ്റീവ് ആയത്, സിനിമകളിൽ സ്ഥിരമായിട്ട് വന്നു തുടങ്ങിയത്. ഈ എ ആർ റഹ്മാൻ്റെ ഒരു സംഘത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു ഗുഡ് ബുക്കിലേക്ക് എങ്ങനെയാണ് ചെന്ന് കയറി? അത് ഞാൻ എൻ്റെ കോളേജിന് ആർക്കിടെക്ചറാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് എനിക്ക് ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു, ബിക്കോസ് എനിക്ക് കുറച്ചുകൂടെ സംഗീതം പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ സൂപ്പർ സിംഗർ എന്നുള്ള ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അപ്പോൾ അതിന് പോയപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, എനിക്ക് ടി വി ഷോസിൽ വരണോ വേണ്ടോ എനിക്ക് ഐ വാസ് നോട്ട് വെരി ഷുവർ. അപ്പോൾ പക്ഷേ അതിന് പോയപ്പോഴാണ് അറിഞ്ഞത് എ ആർ റഹ്മാൻ സാറാണ് അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ അതിൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഹോൾ ഷോയുടെ ട്രാവലും മ്യൂസിക്കലി ഒരുപാട് വളരാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം ആ ഷോയിൽ കൂടി. അപ്പോൾ അതിലാണ് റഹ്മാൻ സാർ ഞാൻ പാടുന്നത് കേട്ടതും, അതുവഴിയാണ് ആദ്യമായിട്ട് സാറിൻ്റെ സ്റ്റുഡിയോയിൽ ചെല്ലാൻ പറ്റിയത്. ഒരു പക്ഷേ ഈ മ്യൂസിക്കിലേക്ക് എത്തിപ്പെടാൻ, ഇൻഡസ്ട്രിയിലേക്ക് എത്തിപ്പെടാൻ ശ്രീകാന്തിന് കുറച്ചും കൂടി എളുപ്പ വഴികളുണ്ട് ഞാൻ വിശ്വസിക്കുന്നതാണ്. കാരണം ബി അരുന്ധതി എന്ന് പറയുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഗായികയുടെ മകനാണ് ശ്രീകാന്ത്. അപ്പം സംഗീത സംവിധായകരുമായിട്ട് ഒന്ന് ആക്സസ് കുറച്ചും കൂടെ സാധാരണ മനുഷ്യരെക്കാട്ടിലും ഉണ്ടാകും. എങ്കിലും സാരമില്ല, ഞാൻ റിയാലിറ്റി ഷോ വഴിയെ പോകും, അങ്ങനെ എന്തെങ്കിലും ധരിച്ചിട്ടാണോ അല്ലെങ്കിൽ പ്രൂവ് ചെയ്ത് പോകാം എന്ന് കരുതിയിട്ടാണോ? അങ്ങനെ എന്താ, അമ്മയുണ്ട്, പക്ഷേ അതൊരിക്കലും അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ എടുക്കാൻ പാടില്ല എന്ന് എനിക്ക് തീർത്തും ഉറപ്പുണ്ട്. അപ്പോൾ അമ്മ എന്തെങ്കിലും എന്നെ പറ്റി എവിടെയെങ്കിലും പറയാൻ പോയാലും ഞാൻ വേണ്ടെന്ന് പറയും, ഞാൻ ഇപ്പോഴായാലും പറയും. ബിക്കോസ് അതൊരു ഈക്വൽ ഓപ്പർച്യൂണിറ്റി കിട്ടേണ്ട ഒരു സ്പേസാണ്. അപ്പോൾ അതിൽ ഇതിൽ ആര് മുന്നോട്ട് വരുന്നു, ആര് പെട്ടെന്ന് എനിക്ക് അതിലോട്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ എനിക്ക് കഴിവ് ഞാൻ ഡെവലപ്പ് ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ ഇഫ് ഇറ്റ് ഫിറ്റ്സ് ദ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് ദെൻ ഐ എം ഹാപ്പി. അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അങ്ങനൊരു സംഗീതജ്ഞ വീട്ടിലുള്ളത് എനിക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്, സംശയമില്ല. ബിക്കോസ് മ്യൂസിക്കലി ആയാലും കുറേ പാഠങ്ങൾ പഠിക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ പ്രൊഫഷണലി അത് ഞാൻ ഒരു അൺഫെയർ അഡ്വാൻറ്റേജ് ആക്കരുത് എന്ന് അമ്മയ്ക്കും ഉണ്ട് എനിക്കും ഉണ്ട്. ഈ സംഗീതജ്ഞ വീട്ടിലുണ്ടതിൻ്റെ അഡ്വാൻറ്റേജ് കൂടുതൽ പഠിക്കാം, പ്രത്യേകിച്ചും കർണാട്ടിക് ഗ്രന്ഥീച്ചറെ സംബന്ധിച്ചിടത്തോളം വളരെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പം പോയിരുന്ന് പഠിക്കുക തിരിക്കുക. എനിക്ക് ആക്ച്വലി ചെറുപ്പത്തിൽ സംഗീതത്തിനോട് വലിയ താല്പര്യം ഇല്ലായിരുന്നു, അത് കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടും അവരാരും ഞാൻ പാടുന്നോ അങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റിയത് വളരെ ലേറ്റായിട്ടാണ്. അപ്പോൾ എനിക്കും പഠിക്കാൻ തോന്നിയതും വളരെ ലേറ്റായിട്ടാണ്. പക്ഷേ അമ്മ എപ്പോഴും ഈ പാടുന്നതും അതിനെപ്പറ്റി സംസാരിക്കുന്നതൊക്കെ ഉള്ളതുകൊണ്ട് അൺനോയിങ്ലി നമ്മൾ ഈ പാസീവ് ലേണിംഗ് എന്ന് പറയില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ അകത്ത് പോയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും ഒരു സൂപ്രഭാതത്തിൽ പെട്ടെന്ന് എനിക്ക് മ്യൂസിക് മതി എന്ന് എനിക്ക് തോന്നാൻ
ഇടയായതെന്ന് എനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞു തുടങ്ങിയപ്പോൾ ദക്ഷിണേന്ത്യൻ ഗായകൻ എന്നാണ് പറഞ്ഞത്. മലയാളത്തിൽ പാടി, തമിഴിൽ പാടി, കന്നഡയിൽ പാടി, ഇപ്പം ഹിന്ദിയിൽ ബോളിവുഡിലൊക്കെ പാടുമ്പോഴത്തേക്ക് ദക്ഷിണേന്ത്യൻ എന്നുള്ള പേരങ്ങ് മാറിയിട്ടൊരു പാൻ ഇന്ത്യൻ ഗായകനായിട്ട് മാറും. എന്താണ് നിലവിലുള്ളൊരു അവസ്ഥ? ഇങ്ങനെ ലാംഗ്വേജസ് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്, വലിയ ഹൈറ്റ്സിലേക്ക് എത്തുമോ നമ്മൾ പുതിയ പുതിയ ഭാഷകളിലേക്കൊക്കെ മാറി? അതെനിക്കറിഞ്ഞു. പക്ഷെ എനിക്ക് ഐ ലൈക്ക് ടു സിംഗ് ഇൻ ലാംഗ്വേജസ് ബിക്കോസ് അതൊരു ഒരു ഒരു ബ്യൂട്ടിഫുൾ സ്കില്ലാണ്. നമ്മൾ ഓരോ ലാംഗ്വേജ് അഡാപ്റ്റ് ചെയ്യാനും അതിൻ്റെ പ്രൊണൗൺസിയേഷൻ അവർക്കത് ഹോമായിട്ട് തോന്നണമെങ്കിൽ അതൊരു ഒരു നല്ല എന്താ പറയുക, നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പുതിയ ഒരു മേഖലയാണ് സത്യത്തിൽ. ഈ പ്രൊണൗൺസിയേഷനും ആ ഒരു ആക്സെൻറ്റും അല്ലെങ്കിൽ അതിൽ മ്യൂസിക്കലി കൊടുക്കുന്ന ഇൻറ്റനേഷൻസിൻ്റെ ഒക്കെ വ്യത്യാസം. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഹിന്ദി പാടുമ്പോൾ ഡെഫിനറ്റ്ലി അയ്യോ ഒരു മലയാളി പാടുന്നു എന്ന് കൃത്യം അറിയാം. നമ്മൾ കുറേ അതിൽ വർക്ക് ചെയ്യുമ്പോൾ അതെന്താണ് അതിൻ്റെ വ്യത്യാസം എന്ന് നമുക്ക് മനസ്സിലാവും. എങ്ങനെ ഇൻറ്റനേറ്റ് ചെയ്താൽ അത് വിൽ ബി ഓത്തൻറ്റിക്ലി ഹിന്ദി. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ സത്യമായിട്ട് അതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷെ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. മറ്റു ഭാഷകളിൽ സംഗീത സംഘം വിളിക്കുന്നുണ്ടല്ലോ. കന്നഡയിൽ പാടിയിട്ടുണ്ട്, തെലുങ്കിലും പാടിയിട്ടുണ്ട്. അത് രണ്ടും എന്താ പറയുക, ആദ്യം എനിക്ക് അത് ഓർമ്മയുണ്ട്, ആദ്യം പാടുമ്പോഴും പിന്നെ രണ്ട് മൂന്ന് വട്ടം കഴിഞ്ഞിട്ട് പിന്നെ പാടുമ്പോഴും ആ ലാംഗ്വേജ് ആയിട്ട് നമ്മൾ യൂസ് ആവുന്നതും ഇതൊക്കെ ഒരു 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 ലേണിംഗ് എക്സ്പീരിയൻസ്. നമുക്ക് അറിയാൻ പറ്റും ആ ഒരു ലേണിംഗ് കർവ്. അപ്പോൾ ആ പാടുന്നുണ്ട്. ഈ സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജസിൽ പാലും പാടിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊരു ബംഗാളി സോങ് പാടിയിട്ടുണ്ടായിരുന്നു കുറേ. മതി, നമ്മൾ പാൻഡിനായി കഴിഞ്ഞു, ആ വെല്ലുവിളി നമ്മൾ മറികടന്നു കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് പുതിയ അവസരങ്ങൾ തേടി വരുന്നുണ്ട്, കാര്യം നമ്മൾ ആ ഒരു ധൈര്യമായി കഴിഞ്ഞു ഏത് ഭാഷയിലും പാടാമെന്ന് അല്ലേ. അവർക്കത് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ എനിക്കും ധൈര്യമുണ്ട്. തമിഴിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു 50-ൽ കൂടുതൽ പാട്ടുകൾ ശ്രീകാന്ത് പാടിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അറൗണ്ട് 50 സോങ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതെ. നമ്മൾ പ്രാക്ടീസ് എത്രത്തോളം കൊണ്ടുപോകുന്നുണ്ട് നമ്മൾ? അത് അത്യാവശ്യം നല്ലോണം കൊണ്ടുപോകുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയും കുറേ ആവാം ഒഫ്കോഴ്സ്. പക്ഷേ എനിക്ക് പ്രാക്ടീസ് എന്നുള്ള കാര്യത്തിൽ ഞാൻ ഇച്ചിരി സീരിയസ് ആണ് റിലേറ്റീവ്ലി. എന്താച്ചാൽ ഞാൻ പാട്ട് പാടാൻ തുടങ്ങിയത് ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതുവരെ ഞാൻ പ്രാക്ടീസ് ചെയ്യാത്തതിൻ്റെ കുറവും അത് പ്രാക്ടീസ് ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ മെച്ചം എന്നും ഞാൻ അനുഭവത്തിൽ കൂടി വർഷങ്ങളെടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതും അതിൽ ഇനിയും എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളതിലും ഒരുപാട് ഞാൻ എന്താ പറയുക ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നത്രയും ഞാൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ നോക്കും. ഒരുപക്ഷെ ശ്രീകാന്തിൻ്റെ പ്രായത്തിലുള്ള സിംഗേഴ്സിന് കുറച്ച് വൈകി മാത്രം വരുന്ന ഒന്നാണ് ഭാവം. തുടക്കത്തിൽ തന്നെ ശ്രീകാന്ത് പാടുമ്പോൾ വളരെ മികച്ച ഭാവമാണ് ആ പാട്ടിനുള്ളത്. എന്തൊക്കെയാണ് ഒരു പാട്ട് പാടുമ്പോൾ ഒരു പ്രൊഫഷണൽ ഗായകൻ എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധിക്കുന്നത്? ഭാവത്തിൻ്റെ കാര്യം ബേസ് ചെയ്തിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, ആദ്യം ഞാൻ ഒരു 7-8 വർഷം മുമ്പ് പാടിയ പാട്ടൊക്കെ കേട്ടാൽ ഞാൻ അത് അഗ്രി ഒന്നും എനിക്ക് തോന്നില്ല. മേ ബി പക്ഷേ ഒരു ഭയങ്കര അമച്വറിഷ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പിന്നെ കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് അമച്വറിഷ് ആകുന്നത് എന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്ക് ഒന്ന് വോയിസ് ആയിട്ടുള്ള നമ്മളുടെ ഈസിനെസ് ഡെവലപ്പ് ചെയ്യണം. നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുമ്പോൾ പിന്നെയും നമുക്ക് എക്സ്പ്രഷൻ ഉള്ള കാര്യത്തിൽ കടക്കാൻ നമ്മൾ ഫ്രീ ആയിട്ട് പാടിയാലേ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ത്രൂ എക്സ്പീരിയൻസ് ആൻഡ് പലരും എന്താണ് പറയുന്നത്, ഇപ്പോൾ വളരെ സീരിയസ് ഐ മീൻ സീനിയർ ആയിട്ട് കുറേ എക്സ്പീരിയൻസ് ഉള്ളവർ പറയുമ്പോൾ വിൽ അണ്ടർസ്റ്റാൻഡ് എന്താണ് അതിൽ വ്യത്യാസം. മാത്രമല്ല എനിക്ക് തോന്നുന്നത് എപ്പോഴും നമ്മളൊരു നല്ല സിംഗർ പാടുന്നത് കേൾക്കുമ്പോൾ വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് അല്ലെ എന്താണ് വൈ ഇസ് ഇറ്റ് ബെറ്റർ എന്ന് അനലൈസ് ചെയ്യുമ്പോൾ ആണ് ഞാൻ കുറേ അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. സോ ഐ ഹോപ്പ് ഇപ്പോൾ പാടുന്ന എക്സ്പ്രസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഐ എം വെരി വെരി ഹാപ്പി. പക്ഷേ അതൊരു ലേണിംഗ് കർവ് തന്നെയാണ്. അപ്പോൾ ആൻഡ് എനിക്ക് പണ്ട് എൻ്റെ ഒരു വീക്ക്നെസ് അതായിരുന്നു. എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ വീക്ക്നെസ് വാസ് ഞാൻ കുറേ ടെക്നിക്കലി ഫോക്കസ്ഡ് ആയിരുന്നു ഒരു കാലത്താണ് എൻ്റെ വിശ്വാസം, മേ ബി ഒരു 8-10 years ago. അത് ഞാനിപ്പോൾ ഒരുപാട് എനിക്കിപ്പോൾ ആ ഒരു ഫോക്കസിൽ നിന്ന് മാറി ഐ ഫോക്കസ് ഫുള്ളി ഓൺ എക്സ്പ്രഷൻ ആസ് മച്ച് ആസ് പോസിബിൾ. സോ അതൊരു ഒരു എന്താ പറയുക ഒരു ഇൻറ്റൻഷണൽ ചേഞ്ച് തന്നെയാണ്. ഹിന്ദുസ്ഥാനിയിലും കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പഠനവും പരീക്ഷണങ്ങളല്ല, പഠിച്ചിട്ടുണ്ട്, പഠിക്കുന്നുണ്ട്. എൻ്റെ ഗുരു ശ്രീമതി അഭ്രതിത ബാനർജി മാം ട്രിവാൻഡ്രത്താണ്. സോ ഒരു 7 years കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഞാനതിൽ വിശാരദ് എക്സാമും പാസ് ചെയ്തിട്ടുണ്ട്. സോ അതും ഒരുപാട് പുതിയ അറിവുകളും പുതിയ സിംഗിങ് സ്റ്റൈലും അതേപോലെ രാഗങ്ങളുടെ കാര്യവും ഒരു മൾട്ടി ഡൈമെൻഷണൽ അപ്രോച്ച് ടു വാട്ട് ഇസ് മ്യൂസിക് എന്നുള്ളത് കിട്ടുന്നത് എപ്പോഴും ലൈഫിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുതുതലമുറയുടെ പുതിയ സംഗീത പരീക്ഷണങ്ങളിൽ കവറുകൾ ചെയ്യുക അത്തരം കാര്യങ്ങളിലും വളരെ ആക്റ്റീവ് ആണല്ലോ ശ്രീകാന്ത്? ആ വല്ലപ്പോഴും, വളരെ ആക്റ്റീവ് അല്ല, പറ്റുമ്പോഴൊക്കെ വല്ലപ്പോഴും ചെയ്യാറുണ്ട്. എനിക്ക് സത്യത്തിൽ കവേഴ്സ് അധികം ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ ഞാൻ കവേഴ്സ് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ മെയിൻ റീസൺ എനിക്ക് മ്യൂസിക് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മ്യൂസിക് അറേഞ്ച്മെൻറ്റ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കവർ ചെയ്യുമ്പോൾ അത് എങ്ങനെ ഹാർമണൈസ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് മാറ്റാം, ഇപ്പോൾ ഞാനായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് എങ്ങനെ ചെയ്യാൻ പറ്റും,
അങ്ങനത്തെ കാര്യങ്ങളിന് വേണ്ടിയാണ് ശരിക്കും ഞാൻ കവർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞാനൊരു ഇയർലി വൺ ഓർ ടു സോങ്സ് എനിക്ക് മനസ്സിൽ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള സോങ്സ് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പരീക്ഷിക്കാറുണ്ട്. സോ അതാണ് അതിൻ്റെ മെയിൻ ഉദ്ദേശം. ഈ എ ആർ റഹ്മാൻ്റെ സംഘത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗുഡ് ബുക്കിലേക്ക് കയറിപ്പറ്റാൻ വേണ്ടിയിട്ട് പലരും കേരളത്തിൽ നിന്നൊക്കെ പോയി ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ ആൾക്കാരെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. എ ആർ റഹ്മാൻ, അതുപോലെ യുവൻ ശങ്കർ രാജ, ഇവരുടെ രണ്ടുപേരുടെയും പാട്ടുകൾ, എ ആർ റഹ്മാൻ്റെ അഞ്ചാറോ പാട്ടുകൾ പാടിക്കഴിഞ്ഞു. ഈ ഇവരെ രണ്ടുപേരെയും വിലയിരുത്തുമ്പോൾ എ ആർ റഹ്മാനൊപ്പം ഉള്ളൊരു റെക്കോർഡിങ് എക്സ്പീരിയൻസ് എന്താണ്? എന്താണ് യുവൻ ശങ്കർ രാജയിൽ നിന്ന് പഠിച്ചത്? ഓക്കെ, എനിക്ക് യുവൻ സാറിൻ്റെ അവിടെ ഒരു ഷോർട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് വേണ്ടത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സിംഗിങ് സ്റ്റൈൽ എന്താ പറയുക, നമുക്ക് കൊണ്ടുവരുത്താൻ അദ്ദേഹം പാടുന്നതിൻ്റെ ഒരു ഭയങ്കര റോ ഫീലുണ്ട്. പുള്ളി മ്യൂസിക്കലി ഉള്ള കാര്യത്തിനെക്കാട്ടിലും പുള്ളിയുടെ ഒരു സ്റ്റൈൽ ഭയങ്കര റോ ആണ്. അപ്പോൾ ആ ഒരു ലൈഫ് നമ്മളൊരു സിംഗറിനെ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു സോങ്ങേ സാറിന് പാടിയിട്ടുള്ളൂ, യുവൻ സാറിന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഭയങ്കര ഡീറ്റെയിലായിട്ട് പറയാൻ പറ്റില്ല. റഹ്മാൻ സാറിൻ്റെ അവിടെ എന്താ പറയുക, അതൊരു ഇറ്റ്സ് ലൈക്ക് എ ടെമ്പിൾ. എൻ്റെ അടുത്ത് ചോദിച്ചാൽ വെച്ചാൽ നമ്മൾ ചെറുതിലേ തൊട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു ഇമേജും ആ ഒരു മ്യൂസിക്കും അവിടെ ചെല്ലുമ്പോഴും അതേ പോസിറ്റിവിറ്റിയും അതിൻ്റെ അപ്പുറമുള്ള പോസിറ്റിവിറ്റിയാണ് നമ്മൾ സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ. പിന്നെ സാറായിട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ സാറിൻ്റെ സ്പോണ്ടേനിറ്റിയും സാറിന് വരുന്ന ഐഡിയാസും അതൊക്കെ എന്താ പറയുക, ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആണ്. ബിക്കോസ് നമ്മളിങ്ങനെ ടെക്നിക്കലി ഫോക്കസ് ഇപ്പിക്കാണ്ട് ഭയങ്കര ആ ലൈഫ് എങ്ങനെ കൊണ്ടുവരണം, ലൈഫാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് വേണ്ടി കുറേ പുഷ് ചെയ്യും. പുഷ് ചെയ്യും മീൻസ് നമ്മളിങ്ങനെ എന്താ പറയുക, വെരി സ്പോണ്ടേനിയസ്ലി ഹിൽ പുഷ്. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ തന്നെ ഓ ഇങ്ങനെയൊക്കെ എനിക്ക് പാടാൻ പറ്റും, ഈ ഒരു സ്റ്റൈൽ ഞാൻ ട്രൈ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പം കുറേ ലേണിംഗ് ഉണ്ടാവും അതേ വഴി. സോ ഈ പല സിംഗേഴ്സും എക്സ്പീരിയൻസ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് പാടുന്നതെന്ന് പാടിക്കഴിഞ്ഞ അവസാനം പാട്ടിറങ്ങി കഴിയുമ്പോഴേ അറിയൂ എന്താണ് അത്. അങ്ങനെ നടന്നിട്ടുണ്ട്. ചില പാട്ടുകൾ ഫുൾ സ്ട്രക്ചർ കഴിഞ്ഞിട്ടാണ് ഞാൻ പാടിയത്, അതും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉനക്കാകയുടെ ഞാൻ ആദ്യം ട്രാക്കായിട്ട് പാടിയ സമയത്ത് അതിൻ്റെ സ്ട്രക്ചർ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് റിലീസായതിനു മുമ്പ് ഫൈനലി സർ റെക്കോർഡ് ചെയ്തു. അപ്പോൾ അത് വന്നപ്പോൾ സ്ട്രക്ചേർഡ് ആയിരുന്നു. അപ്പോൾ എനിക്കറിയായിരുന്നു എന്താ വരുന്നതെന്ന്. സോഫിയ ആ സോങ്ങും അതേപോലെ ഫുള്ളി സ്ട്രക്ചേർഡ് ആയിട്ടാണ് ഞാൻ പാടിയത്. അതല്ലാണ്ട് ചില ട്രാക്സ് ആയിട്ടൊക്കെ കുറേ പാടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമുക്ക് അതൊരു ഭയങ്കര ലോങ് സോങ് ആയിരിക്കും. അത് എവിടെ എന്ത് പ്ലേസ്മെൻറ്റ് വരും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ റിലീസാകുമ്പോൾ അല്ലെങ്കിൽ ടുവേർഡ്സ് ദി എൻഡ് അതിനൊരു രൂപം വരുമ്പോൾ ഇത് ഇങ്ങനെയായിരുന്നല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോൾ. അങ്ങനെ ഈ സംഗീത സംവിധായകരെ വിളിച്ചിട്ട് ശ്രീകാന്ത് അവസരം ചോദിക്കുമോ? ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്താ പറയുക, മുമ്പ് ഒരു അധികം പേരെടുത്തില്ല. ബിക്കോസ് ഞാൻ സോഷ്യലി കുറച്ച് എനിക്ക് അത്ര സംസാരിക്കാനും ഒക്കെ ഇത്തിരി എന്താ പറയുക ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ആയിരുന്നു ഇപ്പോൾ മച്ച് ബെറ്റർ ആണ്. പക്ഷേ എൻ്റെ അടുത്ത് ചോദിച്ചാൽ കുറച്ചുണ്ട്, ബട്ട് അല്ലെങ്കിൽ അധികമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മുമ്പ് കുറച്ച് പേർത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഫണ്ണി തിങ്സ് ചോദിച്ചവരാർക്കും ഞാൻ ഇതുവരെ പാടിയിട്ടില്ല. അപ്പോൾ ഞാനിത് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. ബിക്കോസ് എന്താ പറയുക, വേറെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. ഞാനിപ്പോൾ എന്താ പറയുക, അത് വരട്ടെ, നാച്ചുറലി വരുമ്പോൾ വരട്ടെ. ഞാനായിട്ട് നമ്മുടെ പാട്ട് കേട്ടിട്ട് നമ്മളെ മനസ്സിലാക്കി വിളിക്കട്ടെ എന്നൊരു തോന്നലിപ്പോൾ അങ്ങനെയാണോ? അങ്ങനെ ഉണ്ടോ? അതോ അങ്ങനെ അതൊരു ഈഗോ അങ്ങനെയല്ലേ പറയണത്? അത് ഈഗോ അല്ല, നമ്മൾ അവസരം ചോദിച്ചു, ഒരുപക്ഷെ നമുക്ക് കിട്ടിയില്ല, കാത്തിരിക്കാം. ആ ഡെഫിനറ്റ്ലി, ബിക്കോസ് ഒരു പ്രൊഫഷൻ ഇസ് വൺ തിങ്, പിന്നെ മ്യൂസിക് ഇസ് സംതിങ് എൽസ്. നമുക്കത് സംഗീതത്തിന് ആവശ്യമുള്ള ഒരു സിംഗറിനല്ലേ അവർക്കും പറ്റും. നമ്മൾ ഈ എനിക്ക് അവസരം തരും എന്ന് ചോദിച്ചുകൊണ്ട് അവർ അവസരം തരാൻ പറയണത് അതും ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. മമ്മൂട്ടിയെ പോലുള്ള ആൾക്കാർ ഇപ്പോഴും പറയാം ഞങ്ങൾ അവസരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പല സിംഗേഴ്സും അത് പറയുന്നുണ്ട് അവസരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, എനിക്ക് അറിഞ്ഞുകൂടാ എന്നാ ഉത്തരം ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബട്ട് എനിക്ക് തോന്നുന്നത് ഒരു ആസ് എ നമ്മൾ മ്യൂസിക്കലി നോക്കുമ്പോൾ ഇപ്പോൾ ഒരാളൊരു സംഗീതം ചെയ്യുന്നു, അപ്പോൾ അതിന് വേണ്ടപ്പെട്ട മ്യൂസീഷ്യൻസ് ആരാന്ന് അവർക്കൊരു മെൻ്റലി ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആയിരിക്കും അവർ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഞാൻ പുഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്നെ വിളിക്കണമെന്ന് പറയുന്നതിൽ എനിക്കത് എത്ര ശരിയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആ ക്വസ്റ്റ്യൻ ഇപ്പോഴും ആൻസർ തേടിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ശ്രീകാന്ത് മലയാളത്തിൻ്റെതാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ഇല്ല, മലയാളത്തിൽ ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒരു പത്ത് പാട്ടിൽ കൂടുതൽ ശ്രീകാന്ത് പാടിയിട്ടുണ്ട്. മലയാളത്തിലാണ് ആദ്യം പാടിയതും. ആദ്യമായിട്ട് എന്നെ റെക്കോർഡിങ്ങിന് വിളിച്ചത് അൽഫോൻ സാറാണ്. ഞാൻ അത് പക്ഷേ റിലീസാവാത്ത ഒരു പാട്ടായിരുന്നു, 2012 റെക്കോർഡ് ചെയ്തത്. അത് ശ്രേയ ഘോഷലിൻ്റെ കൂടെ ഒരു ഡുവറ്റ് ആയിരുന്നു, ബട്ട് അത് റിലീസായില്ല ആ പടം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാടിയത് ജാസി ഗിഫ്റ്റേട്ടനാണ്. പിന്നെ അങ്ങനെ ആ സമയത്ത് ഒരു 4-5 പാട്ട് പാടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നൈ പോയ ശേഷം പിന്നെ പ്രശാന്ത് പിള്ളൈ ചേട്ടനെ പാടിയിട്ടുണ്ട്. അതാ അങ്ങനെ പാടിയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി 1-2 പാട്ട് വരാനുണ്ട്. ഇപ്പോഴും സ്റ്റുഡിയോയിലിരിക്കുകയാണ്, പാടിയിട്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്തിനെ നമുക്ക് കിട്ടിയത്. അതെ, മലയാളത്തിൽ അത് ഈ ഒരു സ്റ്റുഡിയോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് റെക്കോർഡിങ്സ് ട്രിവാൻഡ്രത്തിരുന്ന് ഞാൻ ചെയ്യാൻ തുടങ്ങിയതും ബെൻസൺ സ്റ്റുഡിയോയിലാണ്. സുനീഷ് ചേട്ടനാണ് റെക്കോർഡ് ചെയ്തതും. അപ്പോൾ എനിക്ക് എപ്പോഴും ഭയങ്കര ഇമോഷണലി ക്ലോസ് ആയിട്ടുള്ളൊരു സ്പേസുമാണ് ഒരാളുമാണ്. ബിക്കോസ്
പ്രൊഫഷണലി ഫിലിംസിനൊക്കെ പാടുന്നതിനൊക്കെ മുമ്പ് ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയ സ്പേസിലാണ് ഇപ്പോൾ സംസാരിക്കാൻ പറ്റുന്നത്. സോ ദാറ്റ് ഈസ് വെരി സ്പെഷ്യൽ. അതെ, മലയാളത്തിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതായത് നല്ല പാട്ടുകൾ വരികയാണ്. എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. എന്നുവെച്ചാൽ സ്വന്തം ഭാഷ അതിൽ പാടാൻ പറ്റുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. സോ ഡെഫിനറ്റ്ലി എനിക്ക് ആരെങ്കിലും വിളിച്ചാൽ ഞാൻ കാത്തിരിക്കുകയാണ് ഡെഫിനറ്റ്ലി പാടാനായിട്ട്. മലയാളത്തിൽ ഏത് സംഗീത സംവിധായകർക്കൊപ്പം ഒക്കെ ഇനി വർക്ക് ചെയ്യണം എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടോ? മലയാളത്തിലെ നല്ല പാട്ട് കുറേ പേരുണ്ട്. അത് ഇങ്ങനെ എണ്ണി പറയാൻ പറ്റില്ല. അതായത് ലോട്ട് ഓഫ് പീപ്പിൾ, പുതിയതായിട്ടുള്ള ആൾക്കാരുണ്ടാവും, സീനിയർ ആയിട്ടുള്ള മ്യൂസീഷ്യൻസ് ഉണ്ടാവും. അത് രണ്ടും രണ്ട് വ്യത്യസ്തമായ എക്സ്പീരിയൻസസ് ആണ്. സോ അതുകൊണ്ട് ആഗ്രഹമുണ്ട്. ആസ് എ മ്യൂസീഷ്യൻ നമുക്ക് ആര് കിട്ടിയാലും നമുക്ക് എന്താ പറയുക, ഒരു ഒരു ഗ്രോത്ത് ആണ്, എന്താ പറയുക, മ്യൂസിക്കലി ആയാലും പേഴ്സണലി ആയാലും. സോ അതുകൊണ്ട് ലുക്കിംഗ് ഫോർവേഡ്, വെരി ഓപ്പൺ ടു ഓൾ. ഇത്രയും കാലം മ്യൂസിക്കിലാണ്, വൈകാതെ തന്നെ നമ്മൾ ഈ അറേഞ്ച്മെൻറ്റ്സ് പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് പാട്ടിന് വേണ്ടി മാത്രം നമ്മൾ സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാക്ടീസ് അങ്ങനെ എ ആർ റഹ്മാൻ നിയോഗിച്ചതനുസരിച്ച് നമ്മൾ സൂപ്പർവൈസ് ചെയ്യുന്നു, പാട്ട് പാടിക്കുന്നു. എന്താണ്, എങ്ങോട്ടാണ് ശ്രീകാന്ത് പോകുന്നത്? നല്ല ചോദ്യമാണ്. അത് ഒരു കണക്കൂട്ടൽ ഉണ്ടാക്കുമ്പോൾ ലൈഫ് വിൽ ടേക്ക് എ സംവെയർ എൽസ് എന്ന് തോന്നും. അപ്പോൾ ഞാൻ ഒരു സമയത്ത് എനിക്ക് ഫിലിം മ്യൂസിക് വേണ്ട എന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഫിലിം മ്യൂസിക് പാടാൻ തുടങ്ങിയത്. അതേപോലെ എനിക്ക് പാട്ട് മാത്രം മതി എന്നുള്ളപ്പോഴാണ് ഞാൻ എനിക്ക് കമ്പോസ് ചെയ്യാൻ തോന്നിയത്. അപ്പോൾ അങ്ങനെ ഓരോന്ന് തോന്നുമ്പോൾ ഞാൻ ഇതിൽ ഇരിക്കാൻ തോന്നുമ്പോൾ വേറെ കാര്യം വരും. ഇപ്പോൾ എനിക്ക് മ്യൂസിക്കലി ജനറലി എന്നെ ഓപ്പൺ ആയിട്ടിരിക്കാനാണ് താല്പര്യം. എൻ്റെ പ്രൈമറി ഫോക്കസ് വിൽ ഓൾവേസ് ബി സിംഗിങ്, ബിക്കോസ് അതാണ് ഞാൻ ഒത്തിരി കണക്ട് ചെയ്യുന്നതും. ഞാൻ ലൈഫ് പഠിക്കുന്ന പല കാര്യങ്ങളും എൻ്റെ സിംഗിങ് വെച്ചാണ്, ബിക്കോസ് ഞാൻ എത്ര ഇമ്പ്രൂവ് ചെയ്യുന്നു അതിലെ ടെക്നിക്കാലിറ്റീസും ഒക്കെയാണ് ഞാൻ റിലേറ്റ് ചെയ്യുന്നത്. സോ സിംഗിങ് ആണ് എൻ്റെ ഒരു പ്രൈമറി ആക്സസ്. പക്ഷേ ബാക്കി അതിലെങ്ങനെ സ്പ്ലിറ്റ് ചെയ്താലും ഐ വിൽ ബി ഹാപ്പി ടു എക്സ്പ്ലോർ, ബിക്കോസ് അതെല്ലാം ഇൻ സം വേ ആർ ദി അതർ ഇറ്റ് വിൽ ഹെൽപ്പ് അസ്. സോ അതെല്ലാം ഈക്വലി ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്, ബട്ട് മൈ പ്രൈമറി ഫോക്കസ് വിൽ ഓൾവേസ് ബി സിംഗിങ്. കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അരുന്ധതി ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം കേട്ട് വായിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള കഥകൾ അനുസരിച്ച് അരുന്ധതി എന്ന ഗായിക ഒരുപക്ഷെ ഇന്ന് മലയാളത്തിൽ നിൽക്കുന്ന നിലയിലായിരുന്നില്ല നിൽക്കേണ്ടത്. ഒരുപക്ഷെ അവസരങ്ങൾ വേണ്ടാന്ന് വെക്കാൻ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലാണ് അരുന്ധതി ടീച്ചർ കിട്ടേണ്ടെന്ന് ഒരുപാട് അവസരങ്ങൾ കിട്ടാതെ അങ്ങനെ ഒരു അവസ്ഥയിലേക്കായി പോയത്. അമ്മ മകനോട് ഇതേപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ഓ, പിന്നെ ഒരുപാട് സംസാരിക്കാറുണ്ട് അതിനെപ്പറ്റി. അത് എന്താ പറയുക, വിഷമുള്ള കാര്യങ്ങളും ഒരുപാടുണ്ട് അതിൽ, ഇൻഡസ്ട്രി വൈസ് ആയാലും അല്ലെങ്കിൽ പേഴ്സണൽ സൈഡിൽ നിന്നായാലും. പക്ഷേ അതിന് പുറമേ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ അമ്മ ലൈഫ് ത്രൂ ഔട്ട് കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് അമ്മയ്ക്ക് ഒരു ഫാമിലി എന്ന് പറയുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ ഒരു ആഴവും മനസ്സിലാക്കാൻ അമ്മയ്ക്കും പറ്റിയിട്ടുണ്ട്. സോ അതൊരു ഭയങ്കര ബ്ലെസ്സിങ് ആണ്. പിന്നെ ഞങ്ങൾ മ്യൂസിക്കിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ളതും ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഒരു സമയം വരെ. അപ്പോൾ വേറെ എന്തെങ്കിലും നിങ്ങൾ പഠിക്കൂ, അത് കഴിഞ്ഞിട്ട് മ്യൂസിക് നോക്കാം എന്നുള്ള, ബിക്കോസ് എനിക്കും അത്ര അപ്പോൾ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പരിധിക്ക് ശേഷം ഞങ്ങളുടെ പാഷൻ അത്രയുണ്ടെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ പിന്നെ ഇറ്റ് ഇസ് യുവർ ചോയ്സ്. ഓഫ് കോഴ്സ് അവർ ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ എന്താ പറയുക, അതിനെപ്പറ്റി ഒരുപാട് സംസാരിക്കാറുണ്ട്, ബട്ട് അത് എങ്ങനെ അതിനെ പോസിറ്റീവ്ലി നമുക്ക് നോക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രൈമറി ഉദ്ദേശം. ബിക്കോസ് ഇപ്പം എനിക്കായാലും തോന്നുന്നു, അമ്മയുടെ പഴയ പാടൽ കേൾക്കുമ്പോൾ ദൈവം ഇങ്ങനെയൊക്കെ എങ്ങനെ പാടുന്നു. അമ്മയോണ്ട് പറയില്ല, എനിക്ക് അഞ്ച് അമ്മ ചുമ്മാ ഈ ടേപ്പ് റെക്കോർഡറിൽ കാസറ്റിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത ഒരു ഒരു 8-10 ലൈറ്റ് മ്യൂസിക്, മറ്റേ എം ജി രാജൻ സാറിൻ്റെ ഒക്കെ ലൈറ്റ് മ്യൂസിക് കുറേ ഇങ്ങനെ ഉണ്ട്. അതിങ്ങനെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഇങ്ങനെ ഞെട്ടിപ്പോവും. അവരുടെ ആ സമയത്ത് അമ്മ മാത്രം ഞാൻ പറഞ്ഞ ആ ഒരു ലീഗിലുള്ള കുറേ സിംഗേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ സ്കില്ലും അവരുടെയൊക്കെ പെർഫെക്ഷൻ അതൊക്കെ ഒരു രക്ഷയില്ല. അപ്പോൾ അത്രയും ഞാൻ ആരാധിക്കുന്നുണ്ട് ആ ഒരു സിംഗറിനെ. അമ്മയായതുകൊണ്ട് പറയില്ല, ആ ഒരു സിംഗറിനെ ഞാൻ അത്ര ആരാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് ഇതൊന്നും പാടിയാൽ പോരായിരുന്നല്ലോ, കുറേ പാടിയാൽ അതൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. ബട്ട് ദാറ്റ് ഇസ് ലൈഫ് അല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല വേറെ ടേക്സ് അസ്. സോ അമ്മ മേ ബി പ്രൊഫഷണലി ബിസി അത്ര ആവാത്തതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ലൈഫിൽ ഇത്രയും മൊമെൻറ്റ്സ് അമ്മ കൂടെ ഉണ്ടായതും, പിന്നെ ഇത്രയും പഠിക്കാൻ പറ്റിയത് അമ്മയുടെ അടുത്ത് നിന്നും. സോ ഇറ്റ്സ് എ ബ്ലെസ്സിങ് ഇൻ വൺ വേ ഓർ ദി അതർ. പക്ഷേ മലയാളത്തിന് വലിയ നഷ്ടമാണെന്നാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി, പ്രത്യേകിച്ചും എം ജി രാധാകൃഷ്ണൻ സാറ് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒരു ബി അരുന്ധതി എന്ന് പറഞ്ഞ ഗായിക കുറച്ചും കൂടെ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ തയ്യാറായിരുന്നെങ്കിൽ അവരെത്തിപ്പിടിക്കുമായിരുന്നു, ഉയരങ്ങൾ അത്ര വലുതായിരുന്നു. അത് എം ജി രാധാകൃഷ്ണന് നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ്, അതായത് ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദ്യം ചോദിച്ചതും. എന്തായാലും ആ ബ്ലെസ്സിങ്സൊക്കെ ഉണ്ടാകട്ടെ. സംഗീതമാണ് ഫോക്കസ് ചെയ്യുന്നത്. എല്ലാ ആശംസകളും നേരുന്നു ശ്രീകാന്ത്. നന്ദി സോ മച്ച്. താങ്ക് യു സോ മച്ച്. ഇത്ര സമയം സംസാരിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. താങ്ക് യു സോ മച്ച്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ സീ മലയാളം ന്യൂസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സന്ദർശിക്കൂ www.zeemalayalamnews.com.